ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ടൈം ലൈന് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ മല്ലു ഫാമിലിയുടെ ഇഷ്യൂസിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് യൂട്യൂബിൽ കണ്ടുവരുന്നത്. അതായത് ഒരു യൂട്യൂബേഴ്സും ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് അവർ ചെയ്തത്. അവരുടെ ഒരു സബ്സ്ക്രൈബർ എന്ന നിലയിൽ ഞാനും അവരുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. നല്ല രസം തന്നെയാണ്. യാതൊരു കണ്ടന്റ് ഇല്ലെങ്കിൽ പോലും അവർ ഫാമിലി ആയിട്ട് ചെയ്യുന്ന വീഡിയോസ് കാണാൻ നല്ല രസം തന്നെയാണ്. പക്ഷേ അവർ രണ്ട് ദിവസം മുൻപ് ചെയ്തൊരു വീഡിയോ ഒട്ടും തന്നെ ശരിയല്ല. കാരണം ഇവിടെ ബൈക്ക് വാങ്ങിയതോ അല്ലാതെ അവർ കാറ് വാങ്ങിച്ചതോ സ്വർണം വാങ്ങിച്ചതോ അതൊന്നും അല്ല ഇവിടെ പ്രശ്നം. അവർ കുറച്ച് ഫ്രണ്ട്സ് ഇരുന്ന് സബ്സ്ക്രൈബേഴ്സിനെ കളിയാക്കുന്ന തരത്തിൽ ഒരു വീഡിയോ ഇടുകയുണ്ടായി. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മൾ ഓരോ യൂട്യൂബേഴ്സിനെയും സംബന്ധിച്ചിടത്തോളം യൂട്യൂബേഴ്സിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് അവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അപ്പോൾ അവരെ പരിഹസിക്കുന്ന തരത്തിൽ രീതിയിലുള്ള സംസാരം നടത്തിയത് വളരെയധികം മോശം തന്നെയായിരുന്നു. വെറും ഒരു വർഷം കൊണ്ട് തന്നെ അവരുടെ ചാനൽ നല്ല റീച്ചായി കിട്ടി. നമ്മൾ ഓരോ യൂട്യൂബേഴ്സിനെയും സംബന്ധിച്ചിടത്തോളം യൂട്യൂബേഴ്സിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അപ്പോൾ അവരെ പരിഹസിക്കുന്ന തരത്തിലുള്ള സംസാരം നടത്തിയത് വളരെയധികം മോശം തന്നെയായിരുന്നു. വെറും 1 ഇയർ കൊണ്ട് തന്നെ അവരുടെ ചാനൽ നല്ല റീച്ചായി കിട്ടി. കാരണം നല്ല കണ്ടൻറ്റുകളോ ഒന്നും തന്നെയല്ല, പക്ഷേ അവർ ഫാമിലി ആയിട്ടുള്ള വീഡിയോസാണ് അധികവും ഇടാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിരുന്നു പോകാൻ നല്ല രസം തന്നെയായിരുന്നു. ആ സമയത്താണ് അവരുടെ ജീവിത സാഹചര്യം കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തത് ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഈ നിലയിൽ എത്തിച്ചതും. പക്ഷേ അതൊക്കെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് പുച്ഛിക്കുന്ന തരത്തിൽ പറഞ്ഞപ്പോൾ ഒരു സബ്സ്ക്രൈബർ എന്ന നിലയിൽ എനിക്ക് വളരെയധികം വിഷമം തോന്നി. 8 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ ചാനൽ ഇപ്പോൾ 7 ലക്ഷമായി കുറഞ്ഞു വരുന്നു. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളർത്താൻ അറിയുന്നവർക്ക് അഹങ്കാരം കാണിച്ചാൽ തളർത്താനും അറിയാം. സോ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.